ഭൂമിയിലുമല്ല ആകാശത്തിലുമല്ല എന്ന രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയം നിന്നിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കിർഗിസ്ഥാന്റെ ക്യാപിറ്റൽ സിറ്റിയായ ബിഷ്കെക്കിൽ നിന്ന് 40 കിലോമീറ്റർ ദൂരത്തായിട്ട്, അതായത് 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ചുങ്കുർചക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് വലിയൊരു സംഭവം കാണാൻ വന്നേക്കുവാണ്. ഈ കാണുന്ന മലയുടെ താഴ്വാരത്ത് നിന്ന് ഒരു 10 മിനിറ്റ് ഹൈക്ക് ചെയ്ത് എത്തണം നമ്മൾ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ. ഞാൻ പറഞ്ഞത് ഈ സംഭവമാണ്. ഇതാണ് ചുങ്കുർചക്കിൽ നമ്മൾ കിർഗിസ്ഥാനിൽ വന്നാൽ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ട ആകാശപാലം അല്ലെങ്കിൽ സ്കൈ ബ്രിഡ്ജ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അറൌണ്ട് 2400 മീറ്റർ എബോവ് സീ ലെവലാണ്. 2021 ഈ സ്കൈ ബ്രിഡ്ജ് ബിൽഡ് ചെയ്തത്. അതും ഇറ്റ്സ് 125 മീറ്റർ ലോങ്. ഈ ബ്രിഡ്ജിന്റെ അടുത്ത പ്രത്യേകത എന്ന് പറഞ്ഞത് അതിന്റെ സൈഡിലായിട്ട് ഒരു വാട്ടർഫോൾ ഉണ്ട്. അതിന് പീജിയൻ വാട്ടർഫോൾ അല്ലെങ്കിൽ ഗൊലുബിനി വോഡാപാഡ് എന്നാണ് റഷ്യനിൽ പറയുന്നത്. പക്ഷെ അത് കംപ്ലീറ്റ്ലി ഫ്രോസൺ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല. സ്കൈ ബ്രിഡ്ജിന് 500 സോമാണ് ചാർജ് ചെയ്യുന്നത്, അതായത് UAE ദിറംസ് 21. ഈ മൗണ്ടൻ ടോപ്പിൽ നിന്നിട്ടുള്ള ബ്രെത്ത് ടേക്കിംഗ് വ്യൂ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര കാഴ്ചയാണ്.